മനുഷ്യൻ മൃഗങ്ങളിൽ നിന്നും തീർത്തും വ്യത്യസ്തമായ ഒരു ജീവിയാണെന്നറിയാം. പക്ഷേ മൃഗങ്ങളും നമ്മൾ വിചാരിക്കുന്ന പോലെ തന്നെ മൃഗങ്ങൾക്കും ഫീലിങ്സും ഇമോഷൻസും അങ്ങനെ ഒരുപാട് കാര്യങ്ങളും അവർക്കും ഗ്രഹിക്കാൻ കഴിയും. ഈ വീഡിയോയിൽ കാണുന്നത് മൃഗങ്ങളിൽ നിന്നും ചില മനസ്സിലാക്കിയിരിക്കേണ്ട മോട്ടിവേഷണലായിട്ടുള്ള കുറച്ച് കാര്യങ്ങളെ പറ്റിയാണ്. അതായത് മനുഷ്യൻ ഇന്നത്തെ കാലത്ത് മനുഷ്യനിലുള്ള പോലെ തന്നെ പരസ്പര സ്നേഹവും അതുപോലെ തന്നെ യൂണിറ്റിയും എല്ലാം മൃഗങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. KVSൻ്റെ ഇന്നത്തെ എപ്പിസോഡിൽ മൃഗങ്ങളിൽ നിന്ന് മനസ്സിലാക്കിയിരിക്കേണ്ട ചില മോട്ടീവായിട്ടുള്ള കാര്യങ്ങളാണ് ഇന്നിവിടെ അവതരിപ്പിക്കുന്നത്. യൂണിറ്റി ഈസ് സ്ട്രെങ്ത്. ഐക്യം എന്നതൊരു പൊതുലക്ഷ്യം കൈവരിക്കുന്നതിന് ഒരുമിച്ച് നിൽക്കാനും മറ്റുള്ളവരുമായി പ്രവർത്തിക്കാനുമുള്ള ഒരു കഴിവാണ്. അതുവഴി പ്രതിസന്ധി ഘട്ടങ്ങളെയും അപകടങ്ങളെയും തരണം ചെയ്യാമെന്ന് പഠിപ്പിച്ചു തരുന്നു. ഐക്യമാണ് ശക്തി എന്നത് നൂറ്റാണ്ടുകളായി നിലനിൽക്കുന്ന ഒരു പ്രസിദ്ധമായ ചൊല്ലാണ്. ഒറ്റയ്ക്ക് പ്രവർത്തിക്കുന്നതിനേക്കാൾ ആളുകൾ ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോൾ അവർ കൂടുതൽ ശക്തരാകുന്നു എന്നതാണ് ഈ വാചകത്തിലെ പിന്നിലെ ആശയം. പ്രയാസങ്ങളിൽ നിന്നും ശക്തരാകാൻ സൗഹൃദത്തിൻ്റെ ശക്തി നമ്മെ സഹായിക്കുന്നു. ജീവിതം ദുഷ്കരമാകുമ്പോൾ നമുക്ക് ആവശ്യമായ കരുത്ത് നൽകാൻ ഒരുമിക്ക് കഴിയും. അതുപോലെ വെല്ലുവിളികൾ നിറഞ്ഞ സാഹചര്യങ്ങളെ സധൈര്യം നേരിടാൻ ഇത് വളരെയധികം സഹായിക്കുന്നു. ഐക്യം നിലനിർത്തേണ്ടതിൻ്റെ പ്രാധാന്യം ചരിത്രത്തിലുടനീളം അനേകം ആളുകൾക്കിടയിൽ സ്വാധീനം ചെലുത്തുന്നുണ്ട്. ഈ വീഡിയോയിൽ നിന്ന് മനസ്സിലാക്കുന്നതും മൃഗങ്ങൾക്കിടയിലും യൂണിറ്റി ഉണ്ട് എന്നുള്ള ഒരു കാര്യമാണ്. യൂണിറ്റി ഈ സ്ട്രെങ്ത് എന്തുമാത്രം പ്രാധാന്യം മൃഗങ്ങൾക്കിടയിലും ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. There is no greater danger than underestimating your opponent. നാം എല്ലാവരും ഒരു ഘട്ടത്തിൽ ഒരു ശത്രുവിനെയോ എതിരാളിയെയോ അഭിമുഖീകരിക്കുന്നു. അമിത ആത്മവിശ്വാസവും അറിവില്ലായ്മയും അഹങ്കാരവും ചിലപ്പോൾ നമ്മുടെ ലക്ഷ്യം കണ്ടെത്താൻ സഹായിച്ചു എന്ന് വരില്ല. മറിച്ച് ബുദ്ധിയും ക്ഷമയും ഉപയോഗിച്ച് നമുക്ക് നമ്മുടെ ലക്ഷ്യം കണ്ടെത്താൻ കഴിയും. അതായത് സമചിത്തതയോടെ പെരുമാറിയാലേ എവിടെയും എത്തിപ്പെടാൻ കഴിയുള്ളൂ. നിങ്ങളുടെ സ്വന്തം ശക്തിയും ബലഹീനതയും നിങ്ങൾ നല്ലതുപോലെ അറിഞ്ഞിരിക്കണം. അതായത് അതിനെക്കുറിച്ച് പരമാവധി അറിവുണ്ടായിരിക്കണം. അതുപോലെ ശത്രുവിൻ്റെ ബലവും ബലഹീനതയും അറിഞ്ഞിരിക്കണം. ഇതിപ്പോൾ ഏത് കാര്യത്തിലായാലും, ഉദാഹരണത്തിന് സ്പോർട്സ് മത്സരങ്ങളിൽ പരിശീലകൻ എതിർ ടീമിൻ്റെ ഫൂട്ടേജ് പഠിക്കുന്നത് എന്തിനാണ്? അവരുടെ നീക്കങ്ങൾ മനസ്സിലാക്കി, വീക്ക്നെസ് മനസ്സിലാക്കി മുന്നേറാൻ. സോ തിങ്ക് വൈസ്ലി ബിഫോർ ഡു ആൻ ആക്ഷൻ എന്നാണല്ലോ ഇവിടെ വീഡിയോയിൽ കാണുന്നത്. അതുതന്നെയാണ്. അതായത് ഒരിക്കലും നമ്മൾ നമ്മുടെ എതിരാളികളെ വില കുറച്ച് കാണരുത്. കാര്യം അവരുടെ ശക്തിയും ബലഹീനതയും പഠിച്ചു മാത്രമേ നമുക്കവരെ തോൽപ്പിക്കാൻ കഴിയുകയുള്ളൂ. ഹെൽപ്പിംഗ് ഈച്ച് അതർ. നിങ്ങൾ മറ്റുള്ളവരെ സഹായിക്കുമ്പോൾ അത് സന്തോഷവുമായി ബന്ധപ്പെട്ട തലച്ചോറിലെ ശാരീരിക മാറ്റങ്ങൾ പ്രോത്സാഹിപ്പിക്കുമെന്ന് സൂചിപ്പിക്കുന്ന ചില തെളിവുകളുണ്ട്. ഈ ഉയർന്ന ക്ഷേമബോധം സന്നദ്ധ പ്രവർത്തനത്തിൻ്റെ ഫലമായി നമ്മെ കൂടുതൽ സാമൂഹികമായ സജീവമാക്കുന്നു. സ്ഥിരമായ സന്നദ്ധ സേവനം സമ്മർദ്ദം നിയന്ത്രിക്കുന്നതിനും രോഗത്തെ അകറ്റി നിർത്തുന്നതിനുമുള്ള നിങ്ങളുടെ കഴിവ് മെച്ചപ്പെടുത്തുന്നതിനും അതുപോലെ നിങ്ങളുടെ ജീവിത സംതൃപ്തി വർദ്ധിപ്പിക്കുന്നതിനും കഴിയും. സന്നദ്ധ സേവനം ഏകാന്തത ലഘൂകരിക്കുകയും നമ്മുടെ സാമൂഹിക ജീവിതത്തെ മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. സന്നദ്ധ സേവനം നടത്തുന്ന ആളുകൾക്ക് ഉയർന്ന ആത്മാഭിമാനവും മൊത്തത്തിലുള്ള ക്ഷേമവും ഉണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. കൂടാതെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. അതായത് പരസ്പരം സഹായിക്കുന്നത് കൊണ്ടുണ്ടാകുന്ന ഗുണങ്ങളെപ്പറ്റിയാണ് പറയുന്നത്. അത് മനുഷ്യരിലായാലും മൃഗങ്ങളിലായാലും നമ്മൾ കണ്ടുവരുന്ന ഒരു വളരെ വലിയ അതുല്യമായ ഒരു സവിശേഷതയാണ്. സഹായിക്കാൻ, അതായത് സഹജീവി അല്ലെങ്കിൽ മറ്റുള്ള ജീവികളെ സഹായിക്കാനുള്ള ഒരു മനസ്സെന്ന് പറയുന്നത്, ഒരു ഹ്യൂമാനിറ്റി, മനുഷ്യത്വം എന്ന് പറയുന്നത് ഈ ലോകത്ത് ഇപ്പോൾ നമുക്ക് വളരെ വിരളമായി കാണുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഈ ഒരു കാര്യത്തിൻ്റെ മൂല്യം എന്താണെന്നുള്ളത്, അതിൻ്റെ വില എന്താണെന്നുള്ളത് വളരെ വലുതാണ്. ഈ വീഡിയോയിൽ നമുക്ക് കാണാൻ കഴിയുന്നതും അതുതന്നെയാണ്. അതായത് മൃഗങ്ങൾക്കിടയിലും മനുഷ്യത്വം അല്ലെങ്കിൽ മൃഗങ്ങൾക്കിടയിലും സ്നേഹമുണ്ട് എന്ന് തെളിയിക്കുന്ന ഒരു വീഡിയോയാണ് നമ്മളിവിടെ കാണുന്നത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ പ്ലീസ് ലൈക്ക്, ഷെയർ, കമൻറ്റ് ആൻഡ് സബ്സ്ക്രൈബ് മൈ ചാനൽ. താങ്ക് യു ഫോർ വാച്ചിങ്.